വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനെ, പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനെ, പാപങ്ങൾ ഞങ്ങൾക്ക് സ്വർഗരാജ്യം തരാൻ പീഡനമേറ്റു തളർന്നു വനെ. വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. അന്ധരേ അന്ധർ യിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനെ, അന്ധരേ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനെ, അംഗങ്ങളൊക്കെയും ഞങ്ങളെ രക്ഷിക്കാൻ അമ്പുകൾ കൊണ്ടു. പ്രിയമുള്ളവരെ, നമ്മളും ഒരു പ്രളയത്തിന് സാക്ഷികളായിട്ട് ഏറെ നാളുകളായില്ല ഈ കേരളത്തിൽ. അനേകം ആളുകളുടെ ജീവനും ജീവിതവും നഷ്ടപ്പെട്ട നാളുകളായിരുന്നു പ്രളയത്തിൻ്റേത്. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളും വേദനയും നിരാശയും സങ്കടവും ഒക്കെ ഉണ്ടായി. എന്നാൽ അവിടെയും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ തണൽ വിരിച്ചിട്ടുണ്ട്. ദൈവം ചിലരെയും പെട്ടകത്തിലാക്കിയിട്ടുണ്ട്. അനേകം ആളുകളുടെ കരുണയും കരുതലും നമ്മൾ നേരിട്ട് കണ്ടു. ഉൽപ്പത്തിയുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ ഒരു പ്രളയത്തിന് നമ്മൾ സാക്ഷികളാകുന്നുണ്ട്. നോഹയുടെ കാലത്ത് സംഭവിച്ച പ്രളയം. ആ പ്രളയത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ദൈവം നോഹയെയും കുറെ മൃഗങ്ങളെയും പക്ഷികളെയും മാത്രം തിരഞ്ഞെടുത്ത് ഒരു പെട്ടകത്തിൽ ആക്കുന്നുണ്ട്. 150 ദിവസങ്ങൾ നീണ്ടുനിന്ന ആ പ്രളയത്തിനൊടുവിൽ ദൈവം അവരെ ഓർക്കുന്നു. 8-ാം അധ്യായം 1-ാം തിരുവചനം. നോഹയെയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു. അവിടുന്ന് ഭൂമിയിൽ കാറ്റ് വീശി, വെള്ളമിറങ്ങി, അഗാധങ്ങളിലെ ഉറവകൾ നിലച്ചു, ആകാശത്തിൻ്റെ ജാലകങ്ങൾ അടഞ്ഞു, മഴ നിലയ്ക്കുകയും ചെയ്തു. അനേകം നല്ല മനുഷ്യരിലൂടെ ദൈവത്തിൻ്റെ കാരുണ്യം നമ്മൾ അനുസ്മരിച്ചു. പരസ്പരം സഹായിക്കുവാനും സ്നേഹിക്കുവാനും സഹകരിക്കുവാനും നെഞ്ചോട് ചേർത്ത് നിർത്തുവാനും മനുഷ്യർ പഠിച്ചു, മനുഷ്യരെ പഠിപ്പിച്ചു. അത് പ്രളയത്തിൻ്റെ ബാക്കി പത്രമായി ദൈവം നൽകിയ നന്മയുടെ വഴികളാണ്. ആ വഴികൾ നമുക്കും പിഞ്ചെല്ലാം. ദൈവത്തിൻ്റെ പെട്ടകത്തിൽ നമ്മൾ സുരക്ഷിതരാണ് എന്നുള്ള ബോധ്യത്തിൽ ദൈവത്തോട് ചേർന്നിരിക്കുവാനും മറുതലിക്കാതെ സ്നേഹിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്കിടയാകട്ടെ. നോഹയുടെ പെട്ടകത്തെ അനുസ്മരിച്ചുകൊണ്ട്, നമ്മുടെ നാടിൻ്റെ നന്മയുടെ പെട്ടകത്തെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടിയിൽ പങ്കുചേരാം, നമുക്കും ചേർന്നിരിക്കാം. ഓ
പറഞ്ഞേ നിങ്ങൾ കേട്ടുവോ? ഭാവിയിലേക്കുറന്നു വിട്ടു പെട്ട
കടത്തിലവര് കാത്തിരുന്നില്ല. പിന്നെയും പ്രതീക്ഷയോടെ കാവിനു തുറന്നു വിട്ടു പെട്ടകത്തിൽ അവര് കാത്തിരുന്നില്ല. പക്ഷഭേദമൊന്നുവേശിരാത്ത പക്ഷികൾ പോയി വന്നല്ലോ. പെട്ടകം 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 കിട്ടിയ നോഹയെ നിങ്ങൾ കേട്ടുവോ? കിട്ടുമതിന് കിട്ടുവോ? കിട്ടുമതിന് മാറിയോ? കിട്ടുമതിന് കിട്ടുവോ? കിട്ടുമതിന് മാറിയോ? ആഴുന്ന വെള്ളമങ്ങ് കാണാനായി കാറുതിങ്കും പോയല്ലോ. എഴുതിനം കഴിഞ്ഞ് താഴുന്ന വെള്ളമങ്ങ് കാണാനായി കാറുതിങ്കും പോയല്ലോ. ഒരിവ് ചില്ല ചുണ്ടിലേറി പകലുമായും മുമ്പ് കാവ് വന്നല്ലോ. പെട്ടകം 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 കെട്ടിയ നോടെ നിങ്ങൾ കേട്ടുവോ? നിങ്ങൾ കേട്ടുവോ? കേട്ടുമതിന് വൈകാതെ വന്നുറച്ചു നോഹയ്ക്ക് രക്ഷയായ പെട്ടകം. നന്നായുറച്ച ഭൂമി വൈകാതെ വന്നുറച്ചു നോഹയ്ക്ക് രക്ഷയായ പെട്ടകം. പെട്ടകത്തെ വിട്ടിറങ്ങി മുട്ടുകുത്തി ലോഹ പാട്ടുപാടിയേ. പെട്ടകം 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 കെട്ടിയ നോഹയെ നിങ്ങൾ കേട്ടുവോ? വല്ലവർക്കൊരു കാവലായ ദൈവമുണ്ടിനി എന്നും വല്ലവർക്കൊരു കാവലായ ദൈവമുണ്ടിനി എന്നും വല്ലവർക്കൊരു കാവലായ ദൈവമുണ്ടിനി.